നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ദാനിയേലിൻ്റെ പുസ്തകം പഠിക്കാനായിട്ട് നമുക്ക് തുടങ്ങാം. വളരെ പ്രാർത്ഥനാപൂർവം ഇരിക്കുമായിരുന്നു ഈ നാളുകളിൽ. നമുക്ക് ഈ ദാനിയേലിൻ്റെ പുസ്തകം നമുക്കറിയാം, പലപ്പോഴും നമ്മൾ അതിൻ്റെ പല ഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കുകയും അല്ലെങ്കിൽ അത് ഒരിക്കലെങ്കിലും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അത് ഒരു എൻഡ് ടൈം പ്രൊഫസി അല്ലെങ്കിൽ അവസാന കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു പ്രൊഫസിയാണ്. മാത്രമല്ല അതിന് ഒരുപാട് സാമ്യം നമ്മുടെ പുതിയ നിയമത്തിലെ വെളിപാട് പുസ്തകത്തിൽ ഉള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദാനിയേലിൻ്റെ പുസ്തകം മോർ ഓഫ് എ പ്രൊഫറ്റിക് ഇൻ നേച്ചറാണ്, കൂടുതൽ പ്രവചന ആത്മകമായ ഒരു പുസ്തകമാണ്. ഈ ദാനിയേൽ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഗോഡ് മൈ ജഡ്ജ് അല്ലെങ്കിൽ ദൈവം എൻ്റെ ന്യായാധിപതി എന്നുണ്ട്, റൈച്ചസ് ജഡ്ജ് എന്നുണ്ട്. ഇതെല്ലാം ദാനിയേൽ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥമാണ്. നമുക്കറിയാം ഈ ദാനിയേലിൻ്റെ പുസ്തകം അല്ലെങ്കിൽ ദാനിയേൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ എവിടുന്ന് വന്നു എന്നുള്ളത് നമ്മൾ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ജനം, പ്രത്യേകിച്ചും യഹൂദ വംശക്കാർ, അവർ നിരന്തരം ദൈവത്തിൻ്റെ ആലോചനയ്ക്കെതിരെ പ്രവർത്തിച്ചപ്പോൾ ദൈവം നെബുക്കദ്നേസറിനെ ഒരുക്കി ബാബിലോണിലേക്ക് അവരെ പ്രവാസികളായിട്ട് പിടിച്ചുകൊണ്ടുപോയി. ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ദാനിയേൽ, അതുപോലെ തന്നെ ശദ്രക്ക് മേശക്ക് അബേദ്നഗോ, ഈ നാല് പേരുകളും നമുക്കൊരുപാട് പരിചയമുള്ളതാണ്. ഇവരെല്ലാം ബാബിലോണിലേക്ക് ബാബിലോണിലേക്ക് പ്രവാസികളായിട്ട് പിടിക്കപ്പെട്ടുകൊണ്ടുവന്ന നെബുക്കദ്നേസർ പിടിച്ചുകൊണ്ടുവന്ന കൂട്ടരാണ്. ഒരുപാട് യഹൂദന്മാരെയും ജ്ഞാനികളായ യഹൂദന്മാരെ പിടിച്ചുകൊണ്ട് വന്ന കൂട്ടത്തിൽ ഉള്ള നാല് പേരെക്കുറിച്ചാണ് ഇവിടെ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ റിവീൽ ചെയ്തിരിക്കുന്നത്. ബാക്കി അതിൽ കൂടുതൽ പേരെ നെബുക്കദ്നേസർ കൊണ്ടുവന്നു. അത് ഏതാണ്ട് കർത്താവ് വരുന്നതിൻ്റെ ഏതാണ്ട് 605 വർഷങ്ങൾക്ക് മുമ്പേ ആണ് ദാനിയേലും കൂട്ടരും ഒക്കെ ഈ ബാബിലോൺ ദേശത്തേക്ക് കടന്നു വന്നത്. നമുക്കറിയാം ബാബിലോണിലേക്കുള്ള പ്രവാസം എന്ന് പറയുന്നത് ഇസ്രയേലിൽ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. പക്ഷേ ഇസ്രയേൽ ജനം അത് വരുത്തി വച്ചതാണ്. ഇസ്രയേൽ ജനത്തിൻ്റെ ഡിസൊബീഡിയൻസ് കാരണം, അവരുടെ അനുസരണക്കേട് കാരണം, അവർ ദൈവത്തിൻ്റെ കോപം ഇൻവൈറ്റ് ചെയ്യുക അല്ലെങ്കിൽ കോപം അവരുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തിയ ഒന്നായിരുന്നു ബാബിലോൺ. ശരിയാണ്, നമുക്കറിയാം ദൈവം എബ്രഹാമിനോട് പറഞ്ഞു വിട്ടതാണ് നിൻ്റെ സന്തതികൾ ഈജിപ്തിൽ അടിമകളാകുമെന്നുള്ളത്. അത് ദൈവത്തിൻ്റെ ഹിതമായിരുന്നു, ദൈവത്തിന് അതിനൊരു പർപ്പസ് ഉണ്ടായിരുന്നു. എന്നാൽ ബാബിലോണിലേക്കുള്ള പ്രവേശനം ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ദൈവം ഇസ്രായേൽ ജനത്തിൽ നിന്ന് ആഗ്രഹിച്ച ഒരു കാര്യമല്ല. ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ വേർഡ് വിട്ടപ്പോൾ അവ ദൈവത്തിൻ്റെ വചനത്തിനെ മാനിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നിരന്തരം ദൈവത്തിൻ്റെ ആലോചനകൾക്ക് എതിരെ നിന്നതിൻ്റെ ഫലമായിരുന്നു ഈ ബാബിലോൺ പ്രവാസം. ആ പ്രവാസത്തിൽ നമ്മൾ അതാ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ ശിക്ഷ ദൈവം കൊടുക്കുമ്പോഴും ദൈവം എല്ലായ്പ്പോഴും ഒരു ശേഷിപ്പിനെ ദൈവം മാറ്റിവെക്കും. ആ ശേഷിപ്പിൽ അടങ്ങിയതാണ് ഈ ദാനിയേലും ദാനിയേലിൻ്റെ ബാക്കി മൂന്ന് സുഹൃത്തുക്കളും. അവരങ്ങനെ ഒരു പ്രവാസത്തിൽ പോയപ്പോഴും അവരുടെ ദൈവത്തെ അവർ മറന്നില്ല. അവർക്ക് ദൈവം കൊടുത്ത ദൈവത്തിൻ്റെ ന്യായ പ്രമാണത്തെ അവർ മറന്നില്ല. അതിൻ്റെയൊക്കെ ഒരു ഫലം തന്നെയാണ് പിന്നീട് ബാബിലോണിൽ നിന്ന് വീണ്ടും എരുശലേമിലേക്ക് പോകാനുള്ള ഒരു കാരണവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യം ഈ ഒരു വ്യക്തികളുടെ നിലപാടാണെന്നായിട്ട് നമുക്ക് പിന്നീട് നമ്മുടെ സ്റ്റഡീസ് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഈ വ്യക്തി, പ്രത്യേകിച്ചും ദാനിയേൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ
നിലപാട്, കർത്താവിലെടുത്ത സ്റ്റാൻഡ്, അത് ഒരു മനുഷ്യ ഒരു ഒരു ദേശത്തെ അവരുടെ ശിക്ഷാവിധിയിൽ നിന്നും തിരികെ ദൈവത്തിന് തിരിച്ച് കൊണ്ടുവരുവാൻ ഇടയായിത്തീർന്നതും ഈ മനുഷ്യൻ്റെ ഒരു നിലപാട് കാരണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഈ ദാനിയൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇച്ചിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അതുകൊണ്ട് ഞാനതും കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ, അതിന് വലിയ റിലവൻസ് ഇല്ല. ദാനിയൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ നമുക്ക് ഈ നമ്മുടെ ദാനിയൽ പ്രവാചകൻ എന്ന് പറഞ്ഞ വാക്ക് എന്ന് പറഞ്ഞ ആൾ മാത്രമല്ല, ബൈബിളിൽ രണ്ടിടത്ത് മറ്റ് രണ്ട് ദാനിയൽമാരെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഒന്നാമതായിട്ട് ഒന്ന് ദിനവൃത്താന്തം അതിൻ്റെ 3:1 ഞാൻ എടുക്കുന്നില്ല, അത് നമുക്കറിയാം. ദാവീദ് അബിഗെയിൽ എന്ന് പറഞ്ഞ ഒരു നബാലിൻ്റെ ഭാര്യ, നബാലിൻ്റെ വിഡോയെ ദാവീദ് കല്യാണം കഴിക്കുകയും അതിലൂടെ ഉണ്ടായ രണ്ടാമത്തെ മകൻ, ദാവീദിൻ്റെ രണ്ടാമത്തെ മകൻ, അതിലൂടെ ഉണ്ടായ മകൻ്റെ പേര് ദാനിയൽ എന്ന് 1:3 വായിക്കുന്നെങ്കിലും, ഈ 2 ശമൂവേലിലും ഇതേ കാര്യം പറഞ്ഞിട്ട് കിലിയാബ് എന്ന് പറഞ്ഞ ഒരു വാക്കാണ്, ഒരു പേരാണ് എഴുതി വച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരാണ് ദാനിയൽ. ഇനിയും നമ്മൾ രണ്ടാമതായിട്ട് ദാനിയൽ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറെ കാണുന്നത് എസ്രായുടെ പുസ്തകത്തിൽ അതിൻ്റെ 8:2 അതായത് കുറേ ഇസ്രയേലിലെ വംശത്തിൻ്റെ മൂപ്പന്മാരെ തിരഞ്ഞെടുത്തു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്രായുടെ കൂടെ യെരുശലേമിലേക്ക് പള്ളി പണിയുവാൻ അല്ലെങ്കിൽ അതിൻ്റെ വാള് പണിയുവാനായിട്ട് കൊണ്ടുപോയ സമയത്ത് അഹരോൻ്റെ പുത്രൻ, 4th പുത്രൻ്റെ മകനോ അല്ലെങ്കിൽ ആ ജനറേഷനിൽ വരുന്ന ഒരു മകൻ ദാനിയൽ എന്ന് പേരുള്ള ഒരാളുണ്ടായിരുന്നു. അത് നെഹമ്യയുടെ പുസ്തകത്തിൽ നെഹമ്യ സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. നെഹമ്യയുടെ പ്രാർത്ഥന, നമ്മൾ കഴിഞ്ഞ ആഴ്ച കേട്ടതുപോലെ നെഹമ്യയുടെ പ്രാർത്ഥനയിൽ നെഹമ്യയോട് പ്രാർത്ഥിച്ചിട്ട് ദൈവത്തോട് പറയുന്നുണ്ട്, ഞങ്ങൾ തെറ്റുകൾ ചെയ്തു, എന്നാൽ ഞങ്ങൾ നിന്റെ വഴിയിലേക്ക് തിരികെ വരാൻ പോകുന്നു എന്നൊരു എഗ്രിമെൻ്റ്, ഒരു ഉടമ്പടി വെച്ചിരിക്കുന്നു, ഞങ്ങളത് റിട്ടൺ എഗ്രിമെൻ്റ് ആയിട്ട് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ 10 ആരൊക്കെയാണ് എഗ്രിമെൻറ്റിൽ ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറയണ ഒപ്പിട്ടിരിക്കുന്ന ആരൊക്കെയാണെന്ന് അതിൽ ഈ മനുഷ്യനുണ്ട്, ദാനിയൽ എന്ന് പറഞ്ഞ വ്യക്തി. അപ്പോൾ ഈ രണ്ട് ദാനിയലും നമ്മൾ പഠിക്കുന്ന ദാനിയലല്ല, രണ്ട് വ്യത്യസ്ത ക്യാരക്ടേഴ്സാണ്. എന്നാൽ നമ്മൾ പഠിക്കുന്ന ദാനിയൽ ദ പ്രോഫറ്റ് അല്ലെങ്കിൽ പ്രവാചകൻ, ആ പ്രവാചകനെക്കുറിച്ച് വീണ്ടും എസെഖിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ എഴുതിയിട്ടുണ്ട്. നമുക്ക് അറിയാം 14th അവിടെ നമുക്കൊരു വചനം വേണമെങ്കിൽ ഒന്ന് വായിക്കാം. എസെഖിയേൽ പുസ്തകത്തിനകത്ത് 14:14 നോഹ, ദാനിയേൽ, ഇയ്യോബ് എന്നീ 3 പുരുഷന്മാർ അതിൽ ഉണ്ടായിരുന്നാലും അവർ തങ്ങളുടെ നീതിയാൽ സ്വന്തം ജീവനെ മാത്രമേ രക്ഷിക്കുകയുള്ളൂ എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഇത് പറയാൻ കാരണം, മനുഷ്യപുത്ര, ഒരു ദേശം എന്നോട് ദ്രോഹിച്ച് പാപം ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ നേരെ കൈ നീട്ടി അപ്പം എന്ന കോൽ ഒടിച്ച് ക്ഷാമം വരുത്തി മനുഷ്യനെയും മൃഗത്തെയും അതിൽ നിന്നും ഛേദിച്ചു കളയും. അപ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധി വരുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പാപം ചെയ്ത് ഒരു മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിനെതിരെ ജീവിച്ചു കഴിഞ്ഞാൽ ദൈവൻ ന്യായം വിധിക്കുമ്പോൾ അവിടെ ഇനിയും നോഹയും അവിടെ നമ്മൾ കാണണം. ആ സമയത്ത് നോഹ, ദാനിയൽ, ഇയ്യോബ് എന്നീ 3 പുരുഷന്മാർ അതിലുണ്ടായിരുന്നാലും അവർ തങ്ങളുടെ നീതിയിൽ സ്വന്തം ജീവനെ മാത്രമേ രക്ഷിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ, ദൈവത്തിൻ്റെ കോപം ഒരു ദേശത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് അത് ഇസ്രായേൽ ജനത്തെ തന്നെയാണ് എസെക്കിയേൽ പറയുന്നത്, അവിടെ ദൈവത്തിൻ്റെ കോപം വന്നു കഴിയുമ്പോൾ ഇനിയും ഇയ്യോബ് ആകട്ടെ വന്ന് പ്രാർത്ഥിച്ചാൽ ഇയ്യോബ് രക്ഷപ്പെടും, അതിരിക്കട്ടെ നോഹയാകട്ടെ നോഹ രക്ഷപ്പെടും, ദാനിയലാകട്ടെ ദാനിയൽ രക്ഷപ്പെടും, അവർ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും ശരി, ഈ ദേശത്തിന് ആ ദൈവത്തിൻ്റെ കോപത്തിൽ നിന്ന് വിടുതൽ കിട്ടുകയില്ല. എന്ന് വെച്ചാൽ അത്രത്തോളം പാപം ഇൻറ്റൻസിഫൈഡ് ആയാൽ ഇനി നമ്മൾ സാധാരണ പറയുന്നത് പോലെ നമ്മൾ ചില സമയത്ത് വളരെ കർക്കശ്യമായിട്ട് പറയുന്ന പോലെ തന്നെ ഇനി ആര് വന്ന് പറഞ്ഞാലും ശരി ഞാൻ ചെവി കൊടുക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെ ദൈവം പറയുകയാണ്,
ഇനി ഇവരാരൊക്കെ വന്ന് പ്രാർത്ഥിച്ചാലും അവർ രക്ഷപ്പെടും, പക്ഷെ അദ്ദേഹം പ്രശ്നം അനുഭവിക്കും. ഞാൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, മൂന്ന് ക്യാരക്ടറിനെ കുറിച്ച്, മൂന്ന് മനുഷ്യ പുരുഷന്മാരെ കുറിച്ച് എസക്കിയേൽ പറയുന്നു. ഈ എസക്കിയേലിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, എസക്കിയേലിൻ്റെ ഒന്നാം അധ്യായത്തിൽ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ പ്രവാസിയായിട്ട് വന്ന കൂട്ടത്തിൽ താൻ ഈ ദൈവത്തിൻ്റെ ദർശനം കാണുന്നത് ബാബിലോണിൽ വെച്ച് തന്നെയാണ്, ആ റിവറിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് കാണുകയാണ്. അപ്പോൾ ഈ പ്രവാസികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രവാചകനായിരുന്നു എസക്കിയേൽ. അതിൽ നിന്ന് നമ്മൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം, എസക്കിയേലും നമ്മൾ ഈ പഠിക്കുന്ന ദാനിയേലും ഏതാണ്ട് സമകാലികരാണ്, കണ്ടംപററീസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ നോക്കിക്കോണം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മൂന്ന് ക്യാരക്ടേഴ്സിനെ കുറിച്ച് എഴുതിയേക്കണം. ഒന്ന് നോഹ, നമ്മൾ നോഹയെക്കുറിച്ച് വായിക്കുന്നു, തൻ്റെ തലമുറയിൽ നോഹ നീതിമാനായിരുന്നു. ഇയ്യോബ്, ഇയ്യോബിനെ കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, താൻ ബ്ലെയിംലെസ് ആയിരുന്നു തൻ്റെ ജനറേഷനിൽ. ആ കൂട്ടത്തിൽ ഇവർ രണ്ടുപേരും എസക്കിയേൽ ഇത് എഴുതുമ്പോൾ മരിച്ചവരായിരുന്നു. ഈ മൂന്നാമത് ഒരു ജീവിക്കുന്ന ഒരു സാക്ഷി, നോക്കി എത്രത്തോളം പ്രിവിലേജാണ് ദാനിയേൽ എന്ന് പറഞ്ഞ മനുഷ്യന് ദൈവം കൊടുക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊടുക്കുന്നതെന്ന് നോക്ക്. അപ്പം ഈ മൂന്ന് പേരും അവരവരുടെ ജനറേഷനിൽ അവർ നീതിയുള്ളവരായിരുന്നു, ദൈവത്തിൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി ജീവിച്ചവരായിരുന്നു. അവരെക്കുറിച്ചാണ് പറയുന്നത്, അവർ മൂന്ന് പേര് വന്ന് പ്രാർത്ഥിച്ചാലും അവർ രക്ഷപ്പെടും, എന്നാലും ദേശത്തിന് വരേണ്ട ന്യായവിധി അതുപോലെ തന്നെ ഉണ്ടാകും. അപ്പം ഇനിയും നമ്മൾക്ക് മുമ്പോട്ട് പോകുമ്പോൾ, ഏതാണ്ട് നമുക്കറിയാം, ഏതാണ്ട് 70 കൊല്ലത്തോളം ഉണ്ടല്ലോ ഈ ബാബിലോൺ പ്രവാസം, അതിലേക്കൊക്കെ നമ്മൾ പിന്നീട് വരും. അതിൻ്റെ കാരണം എന്തുകൊണ്ട് 70 കൊല്ലം, ഇതെല്ലാം നമുക്ക് പിന്നീട് നമുക്ക് ചിന്തിക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഈ സ്റ്റഡി തുടങ്ങുന്നതിന് മുമ്പേ നമ്മളൊരു ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കണം, വൈ ഷുഡ് ഐ ലേൺ ദാനിയേൽ? ദാനിയേൽ എന്തിന് ഞാൻ പഠിക്കണം? ദാനിയേൽ പഠിക്കുന്നതിന് ഒരു കാരണം ഉണ്ടാവണം നമുക്ക്. ഒന്നാമതായിട്ട് ദാനിയേലിൻ്റെ പുസ്തകം തന്നെ അതിനുള്ള ഉത്തരം തരുന്നുണ്ട്. ആദ്യത്തെ വാക്യം ദാനിയേൽ 12:8 ദാനിയേലിൻ്റെ പുസ്തകം 12 അതിൻ്റെ 8 ദാനിയേൽ 12:8 8 ഞാൻ കേട്ടു എങ്കിലും, അതായത് ദാനിയേലിന് ഈ അവസാന കാലഘട്ടത്തെക്കുറിച്ച് ഉള്ള ദർശനം, 12 അങ്ങനെയാണ് വരുന്നത്, അവസാന കാലഘട്ടത്തെക്കുറിച്ചുള്ള ദർശനങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ദാനിയേൽ എഴുതുകയാണ്, ഞാൻ കേട്ടുവെങ്കിലും ഗ്രഹിച്ചില്ല, ആകയാൽ ഞാൻ യജമാനനെ ഈ കാര്യങ്ങളുടെ അവസാനം എന്തായിരിക്കുമെന്ന് ചോദിച്ചു. അപ്പം വലിയ ഒരു ദർശനം അവസാന കാലഘട്ടത്തെക്കുറിച്ച് ദാനിയേലിന് കൊടുത്തപ്പോൾ ദാനിയേലിന് കാര്യം മനസ്സിലായില്ല. അപ്പം ന്യായമായിട്ടും ദാനിയേൽ ചോദിക്കുകയാണ്, യജമാനനെ ഈ കാര്യങ്ങളുടെ അവസാനം എന്തായിരിക്കുമെന്ന് ചോദിച്ചു. അതിന് അവൻ ഉത്തരം പറഞ്ഞത്, ദാനിയേലെ പൊയ്ക്കൊൽക്ക, ഗോ യോ വേ ഡാനിയൽ. അങ്ങനെയാണ് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന നിർദ്ദേശം, ഗോ യോ വേ ഡാനിയൽ, ഫോർ ദീസ് വേർഡ്സ് ആർ കൺസീൽഡ് ആൻഡ് സീൽഡ് അപ്പ് അണ്ടിൽ ദ എൻഡ് ടൈം. ഈ വചനങ്ങൾ അന്ത്യകാലത്തേക്ക് അടച്ച് മുദ്രയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ, ഞാൻ ചോദിച്ച ചോദ്യം, നമ്മൾ എന്തിനാണ് ദാനിയേൽ പുസ്തകം പഠിക്കുന്നത്, അല്ലെങ്കിൽ ദാനിയേൽ പുസ്തകം നമുക്ക് ഇത്രയും റിലവൻ്റ് ആണോ? അതാണ് ഇവിടെ ദാനിയേൽ ആ കാലഘട്ടത്തിൽ ഈ ദർശനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, നീ നിൻ്റെ വഴിക്ക് പോകുക, ഇത് അവർ അന്ത്യകാലത്തേക്ക് വേണ്ടിയാണ് എന്ന്. നാം ഇന്ന് ആയിരിക്കുന്നത് ദ എൻ ടൈംസ് എന്ന് പറഞ്ഞാൽ പോരാ, ദ എൻഡ് ഓഫ് എൻ ടൈംസ്. ഒരുപക്ഷെങ്കിൽ നമ്മളുടെ തലമുറയിൽ തന്നെ കർത്താവ് വന്നിരിക്കും, അത്രത്തോളം കർത്താവിൻ്റെ വരവ് അടുത്തു പോയി. നോക്കാം, നമുക്ക് 2000 മുമ്പേ, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് 2000 മുമ്പേ അപ്പോസ്തലന്മാർ പറഞ്ഞത് അങ്ങനെ തന്നെ ആയിരുന്നു. അത്രത്തോളം അവർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി 2 മുതൽ ഈ അവസാന കാലം, അല്ലെ അന്ത്യകാലം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ആ അന്ത്യകാലത്തിൻ്റെ എൻ ടൈംസിൽ എത്തുമ്പോൾ ദൈവത്തിൻ്റെ വേർഡ് ദാനിയേലിനോട് പറഞ്ഞത് ഇത് മുദ്രയിട്ടിരിക്കുന്നത് എന്നുവരെയാണ്, അണ്ടിൽ ദ എൻ ടൈംസ് എന്ന് പറഞ്ഞാൽ അന്ത്യകാലത്ത് ഈ മുദ്ര അറിയപ്പെടും എന്ന് പറഞ്ഞാൽ ഇത്
ഇവർക്കാർക്കും ഉള്ളതല്ല, ദാനിയേലിനോ എസക്കിയേലിനോ അന്നുണ്ടായിരുന്ന ഒരു പ്രവാചകന്മാർക്കും ഉള്ളതല്ല. ഇന്ന് അന്ത്യകാലം, അവസാന കാലം എത്തിയിരിക്കുന്ന, ലോകാവസാനം എത്തിയിരിക്കുന്ന നമ്മളെക്കുറിച്ച് അങ്ങനെയാണ് വിശേഷിപ്പിച്ചേക്കുന്നത്. നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ എങ്ങനെ വായിക്കുന്നു, പഴയ ലിഖിതങ്ങളിൽ എഴുതിയിരിക്കുന്നത് അന്ത്യകാലത്ത് എത്തിയിരിക്കുന്ന നമ്മൾക്ക് ബുദ്ധി ഉപദേശത്തിന് വേണ്ടിയാണ്. സോ നാമാണ് ആ എൻ ടൈംസിലുള്ളവർ. അതുകൊണ്ട് തന്നെ ഈ എൻ ടൈംസിൽ ആയിരിക്കുന്ന നമുക്ക് ഇത് പഠിക്കുവാൻ കാരണമുണ്ട്. കാരണം നമുക്ക് റിലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കൊരു വാക്യം കൂടി വായിക്കാം. ദാനിയേലിൻ്റെ പുസ്തകം അതിൻ്റെ 8-ാം അധ്യായം. 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 15-ാമത്തെ വാക്യം. നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ട് നമ്മൾ എൻ ടൈംസിലായിരിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് ഇത് പഠിക്കണം. ഒന്ന്, നമ്മൾ മനസ്സിലാക്കി നമ്മൾ എൻ ടൈംസിലായിരിക്കുന്നത് കൊണ്ടും ഈ പുസ്തകം എൻ ടൈംസ് വരെ മുദ്രയിട്ടു. ദാറ്റ് മീൻസ് എൻ ടൈംസിൽ മുദ്ര പൊട്ടിച്ചിരിക്കുകയാണ്. സോ ഇന്ന് ദൈവത്തിൻ്റെ കൃപയാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ ഇതിൻ്റെ വെളിപാടുകൾ ദൈവം നമുക്ക് വിവിധ രീതിയിൽ നമുക്കിത് തന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദാനിയേലിൻ്റെ പുസ്തകം 8-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ, എന്നാൽ ദാനിയേൽ എന്ന ഞാൻ ഈ ദർശനം കണ്ടിട്ട് അർത്ഥം ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പുരുഷരൂപം എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഇവിടെയും ഈ വിഷൻസാണ്. പല ദർശനങ്ങൾ കാണുന്നുണ്ട്, ഈ ദർശനങ്ങൾ എഴുതി വെക്കുന്നുണ്ട്, പക്ഷേ ദാനിയേലിന് മനസ്സിലാവുന്നില്ല. 17-ാമത്തെ വചനം, അപ്പോൾ ഞാൻ നിന്നടുത്ത് അവൻ അടുത്തു വന്ന്, അവൻ വന്നപ്പോൾ ഞാൻ ഭയപ്പെട്ട് സാഷ്ടാംഗം വീണ്, എന്നാൽ അവൻ എന്നോട്, മനുഷ്യപുത്ര ഗ്രഹിച്ചുകൊള്ളുക, ഈ ദർശനം അന്ത്യകാലത്തുള്ളതാകുന്നു എന്ന് പറഞ്ഞു. ദാറ്റ് ദ വിഷൻ പെർട്ടെയിൻസ് ടു ദ ടൈം ഓഫ് ദ എൻഡ്, അവസാന കാലഘട്ടത്തിനുള്ളതാണ് എന്ന് പറഞ്ഞാൽ പിന്നെയും പറയുന്ന ഒരു കാര്യം ഇത് നിനക്കുള്ളതല്ല. ഇറ്റ് ഈസ് ഫോർ ദോസ് പീപ്പിൾ ഹൂ ഈസ് ഗോയിങ് ടു ഫേസ് ദ എൻഡ് ടൈംസ്. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇത് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാകുന്നു. അതുകൊണ്ട് തന്നെ ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയും 19-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, പിന്നെയും അവൻ പറഞ്ഞത്, കോപത്തിൻ്റെ അന്ത്യകാലത്ത് സംഭവിക്കാനിരിക്കുന്നത് ഞാൻ നിന്നെ ഗ്രഹിപ്പിക്കും, അത് അന്ത്യകാലത്തേക്ക് ഉള്ളതല്ലോ, അത് അന്ത്യകാലത്തേക്ക് ഉള്ളതല്ലോ എന്നാണ് കർത്താവിൻ്റെ വേർഡ് ഓർപ്പിക്കുന്നത്. സോ അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും ഇത് വായിക്കാനൊക്കെ നമ്മൾ മടി കാണിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ ദാനിയേൽ പുസ്തകവും പുതിയ നിയമത്തിലെ വെളിപാട് പുസ്തകവും നമ്മൾ വായിക്കാൻ മടി കാണിക്കുമ്പോൾ, ഈ രണ്ട് പുസ്തകത്തിലും എഴുതിയിരിക്കുന്നത് നമ്മൾക്കുള്ളതാണെന്ന്. ഇവിടെ നമ്മൾ 2-3 വചനങ്ങൾ കണ്ടു. വെളിപാട് പുസ്തകം 1-ാം അധ്യായത്തിൽ വായിക്കുന്നു, ഇത് വായിച്ച് കേൾപ്പിക്കുന്നവൻ, വായിക്കുന്നവനും വായിച്ച് കേൾപ്പിക്കുന്നവനും എല്ലാം അനുഗ്രഹിക്കപ്പെടും. അത് ഈ രണ്ട് പുസ്തകങ്ങളും വളരെ റിലവൻ്റ് ആണ് നമുക്കുള്ളത്. എന്നാൽ ഇന്ന് ഈ രണ്ട് പുസ്തകങ്ങളും നമ്മളാരും അധികം വായിക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ പഠിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ ആഗ്രഹം ഇത് തന്നെയാണ്, നമ്മൾ പഠിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇനി ഈ വെളിപാട് പുസ്തകം 22-ാം അധ്യായം, അതിൻ്റെ 10-ാമത്തെ വചനത്തിലേക്ക് വരാം. നമുക്കറിയാം ഈ അന്ത്യകാലത്ത് നോക്കി, ദാനിയേലിൻ്റെ പുസ്തകം എഴുതിയപ്പോൾ ദാനിയേലിനോട് പറഞ്ഞു, ഇത് മുദ്രയിട്ട് വെച്ചേക്കാൻ. ഇത് മുദ്രയിട്ടിരിക്കുകയാണ്. ദിസ് ഇസ് നോട്ട് ഫോർ യു, ഇറ്റ് ഇസ് സീൽഡ് അപ്പ് ഫോർ ദ എൻഡ് ടൈംസ്. എന്നാൽ വെളിപാട് പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വചനം വന്നപ്പോൾ, അതായത് യോഹന്നാൻ ആണല്ലോ ഈ വെളിപാട് പുസ്തകം എഴുതുന്നത്. വെളിപാട് പുസ്തകത്തിൻ്റെ അവസാന അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം എന്ന് പറഞ്ഞാൽ തൻ്റെ ക്ലോസിങ്, ആ വെളിപാട് പുസ്തകം എഴുതി വന്നത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്യുന്ന സമയത്ത് യോഹന്നാനോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെച്ചു പറയുകയാണ്, അവൻ പിന്നെയും എന്നോട് പറഞ്ഞത്, അല്ലെ കർത്താവ് പറഞ്ഞത്, സമയമടുത്തിരിക്കാൽ ഈ പുസ്തകത്തിലെ പ്രവചനം മുദ്രയിട്ടരുത്. അതായത് ദാനിയേലിനോട് പറഞ്ഞ ദൈവം, മുദ്ര ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവം യോഹന്നാനോട് പറയുകയാണ് ഇത് മുദ്രയിട്ടരുത് എന്ന് പറയുമ്പോൾ, ദിസ് ഇസ് എഗെയിൻ, ആ സമയത്ത് എൻ ടൈംസ് ആയി കഴിഞ്ഞു. This is again for those people who are in the end times. Nam aa avasana kalathu ulla namakku thanneyana deivam idu namakku thannirikkunnathu. Ini namakku aadhyamayittu
കർത്താവായ യേശു ക്രിസ്തു ഈ പുസ്തകത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 24-ാം അധ്യായം നോക്കിക്കുക. ഇതും എൻ ടൈംസിലേക്കുള്ളതെന്ന് തെളിയിക്കുന്ന ഒരു വാക്യം തന്നെയാണ്. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 24-ാം അധ്യായം 24-ാം അധ്യായത്തിനകത്താണ്. ഈ 24-ാം അധ്യായത്തിൻ്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്, എങ്കിലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി അതൊന്നുകൂടി വായിക്കാം. 24:3 വചനം, ശിഷ്യന്മാർ വന്ന് അവർ ചോദിച്ച ഒരു ചോദ്യമാണ്. അവൻ ഒലിവുമലയിൽ, അതായത് കർത്താവ് ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്ന്, അത് എപ്പോൾ സംഭവിക്കും എന്ന് നിന്റെ വരവിനും ലോക അവസാനത്തിനും അടയാളം എന്ത് എന്ന് പറഞ്ഞു തരണം എന്ന് അപേക്ഷിച്ചു. അപ്പോൾ അവരുടെ ആവശ്യം എന്തായിരുന്നു? ഈ ലോകാവസാനം, അഗെയിൻ ഇറ്റ് ഇസ് ടോക്കിംഗ് അബൌട്ട് ദ എൻഡ് ടൈംസ്. ലോകാവസാനം എപ്പോഴാണ്, എപ്പോഴാണ് അവിടുത്തെ വരവ്, ഇതിനെക്കുറിച്ച് അങ്ങ് സംസാരിച്ചു തരണം, അങ്ങ് ഞങ്ങൾക്ക് തെളിയിച്ചു തരണം. ഇങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ ടെൽ അസ് വാട്ട് വിൽ ദീസ് തിങ്സ് when will these things happen and what will be the sign of your coming and of the end of the age. ഇതിനെ നോക്കിക്കേ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം 24:15 വാക്യമാണ്. ഇവിടെ പേരെടുത്ത് പഴയ നിയമത്തിലെ ഒരേ ഒരു പുസ്തകമേ കർത്താവ് പറഞ്ഞുള്ളൂ, അത് ദാനിയേലിൻ്റെ പുസ്തകമാണ്. ബാക്കി വേറെ വാക്യങ്ങളൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്, പഴയ നിയമത്തിലെ വാക്യങ്ങളൊക്കെ ഉദ്ധരിക്കുന്നുണ്ടെങ്കിലും ഒരു പേരെടുത്ത് ഒരു പുസ്തകം അന്ത്യകാലത്തെക്കുറിച്ച് കർത്താവിനോട് ചോദിച്ചപ്പോൾ കർത്താവ് പേരെടുത്ത് പറഞ്ഞ ഒരൊറ്റ പുസ്തകമേ ഉള്ളൂ, അത് ദാനിയേലിൻ്റെ പുസ്തകമാണ്. അതിൻ്റെ 15-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ, നോക്കിക്കേ, ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്യുന്നത് പോലെ ശൂന്യമാകുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഇത് നമുക്കറിയാം, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കാം. ഇതെന്തായാലും ഇത് എൻ ടൈംസിനെ കുറിച്ച് കർത്താവിനോട് ചോദിച്ചപ്പോൾ അതിൻ്റെ ഒരു അടയാളമായിട്ട് കർത്താവ് എടുത്തു പറഞ്ഞത് ദാനിയേൽ എന്ന പ്രവാചകൻ്റെ വാക്യങ്ങളാണ് എടുത്തത്. എന്നുവെച്ചാൽ ദാനിയേൽ എന്ന് പറഞ്ഞ വ്യക്തിയെ പേര് എടുത്ത് പറയുകയാണ്, ദാനിയേൽ പുസ്തകം. അപ്പോൾ എവിടെ നോക്കിക്കോ, ഈ എൻ ടൈംസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വീണ്ടും കർത്താവ് എടുത്തു ഉദ്ധരിച്ചത് ദാനിയേലിൻ്റെ പുസ്തകം തന്നെയാണ്. അതുകൊണ്ടാണ് ദാനിയേലിൻ്റെ പുസ്തകം നമ്മളെ സംബന്ധിച്ച് വളരെ വളരെ റിലവൻ്റാണ്. വെളിപാട് പുസ്തകം എത്രത്തോളം നമുക്ക് റിലവൻ്റാണോ അത്രത്തോളം റിലവൻ്റാണ് ദാനിയേലിൻ്റെ പുസ്തകം. ഇനിയും ഒരു കാര്യം കൂടി, നമുക്കറിയാം ഈ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ദാനിയേൽ എന്ന് പറഞ്ഞ പുസ്തകം ടോട്ടലി ഒരു പ്രൊഫറ്റിക് ഇൻ നേച്ചറാണ്, പ്രവചനാത്മകമാണ്. ഓരോ കാര്യങ്ങൾക്കും ഓരോ ദർശനങ്ങളും ഓൾറെഡി സംഭവിച്ച കാര്യങ്ങളുണ്ട്, ഇനിയും സംഭവിക്കാൻ പോകുന്ന കാര്യമുണ്ട്. അതായത് നമ്മൾ വെളിപാട് പുസ്തകത്തിൻ്റെ സ്ട്രക്ചർ നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് 3 ചാപ്റ്റേഴ്സ് എടുക്കുമ്പോൾ അത് സംഭവിച്ച കാര്യമാണെങ്കിൽ 4-ാം അധ്യായം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇനിയും യോഹന്നാനെ ഇങ്ങോട്ട് കയറിവാ, ഞാൻ ഈ മേലാൽ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയാം. സോ അതുകൊണ്ടാണ് ഇതിന് ഭയങ്കര പാരലലിസമുള്ള പുസ്തകങ്ങളാണ്. എന്നാൽ നമ്മൾ ഈ പ്രവചനം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഇനിയും പറയാൻ പോകുന്നത്. നമ്മൾ ഈ പ്രവചനങ്ങൾ മനസ്സിലാക്കി എന്തൊക്കെയാണ് ഓരോ കാലങ്ങളിലും എന്തൊക്കെ സംഭവിക്കും, ഇനിയും എതിർ ക്രിസ്തു എപ്പം വരും, എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ച എങ്ങനെയായിരിക്കും, 1000 ആണ്ട് വാഴ്ച എങ്ങനെയായിരിക്കും, അത് ഏതൊക്കെ കാലഘട്ടങ്ങളിലാണ്, ഇതെല്ലാം നമ്മൾ പഠിച്ച് നമ്മുടെ തലയിൽ സ്റ്റോർ ചെയ്ത് വെച്ചത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അതോ കർത്താവ് നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? നമ്മൾ ദാനിയേൽ പുസ്തകം വായിച്ചാലും വെളിപാട് പുസ്തകം വായിച്ചാലും വരാനിരിക്കുന്ന സംഭവത്തെക്കുറിച്ച് അറിയുമ്പോൾ ദൈവമക്കളെന്നുള്ള നിലയിൽ നമ്മിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നത് എന്താണ്? ലൂക്കോസിൻ്റെ സുവിശേഷം നമുക്ക് നൽകാം. അതിൻ്റെ 21-ാം അധ്യായം, ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വചനം. ഇവിടെയും നമുക്കറിയാം 25 മുതൽ വായിക്കുന്നത് നല്ലതാണെങ്കിലും സമയം പരിധി കാരണം ഞാൻ 28 വായിക്കുന്നുള്ളൂ. 25 മുതൽ മേളിലോട്ട് തന്നെ ശരിക്കും ഈ 5-ാം വാക്യം മുതൽ
സൈൻസ് ഓഫ് ദ എൻഡ്, അവസാന കാലത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് കർത്താവ് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. ചെയ്ത് വന്ന് സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ഒക്കെ അടയാളങ്ങൾ വരുമെന്നൊക്കെ പറഞ്ഞു വന്നിട്ട് 28-ാമത്തെ വചനം പറയുകയാണ്, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ, നമ്മളോടാണേ, നമ്മളോടാ കർത്താവ് പറയുന്നത്, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി നമ്മുടെ തലയിൽ സ്റ്റോർ ചെയ്ത് വെച്ച് നമ്മൾ കുറേ പേരോട് ഇതൊക്കെ പ്രസംഗിച്ച് നടക്കാനൊന്നും അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നത് കൊണ്ട് നിവർന്ന് തല പൊക്കുവീൻ. കാരണം ഈ മേളി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും അത്ര സുഖകരമായ കാര്യമല്ല, എല്ലാവരുടെയും തല കുനിപ്പിക്കുന്ന കാര്യമാണ്. എന്നാൽ പ്രത്യാശയുള്ള നമുക്ക് ദ ഹോപ്പ് ഓഫ് സാൽവേഷൻ, നമ്മൾ എഫേസ്യ ലേഖനത്തിൽ പഠിച്ചതുപോലെ ആ ഹെൽമെറ്റ് ഇട്ടിരിക്കുന്ന നാം ഓരോരുത്തരും, നമുക്ക് വി ഓൺലി ക്യാൻ റേസ് അവർ ഹെഡ് ഡ്യൂറിങ് ദീസ് ടൈംസ്. ഈ കാലഘട്ടങ്ങളിൽ തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ മക്കൾക്ക് മാത്രമേ പറ്റൂ. ഇതാ കർത്താവ് പറഞ്ഞത്, ബട്ട് വെൻ ദീസ് തിങ്സ് ബിഗൻ ടു ടേക്ക് പ്ലേസ്, ഈ വക കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, ഓരോരുത്തരും നെട്ടോട്ടമോടുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ, പ്രത്യാശയോടെ ജീവിക്കുന്ന നമുക്ക് തലയുയർത്തി ഈ ഭൂമിയിൽ ജീവിക്കാനാണ് ദൈവത്തിൻ്റെ വേർഡ് പറയുന്നത്. കാരണം എന്താണ്? നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നു. നോക്കി, നമ്മൾ ഈ പ്രവചനത്തിൻ്റെ ആക്യുറസിയും പ്രവചനത്തിൻ്റെ അവലോകനവും ഒക്കെ നടത്തി നടത്തി അങ്ങ് പോകാൻ, ഓരോ പ്രവചനവും ദൈവം നമുക്ക് റിവീൽ ചെയ്യുമ്പോൾ നമ്മളൊരു ഒരു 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 കൺക്ലൂഷനിലേക്ക് എത്തണം, നമ്മുടെ വീണ്ടെടുപ്പ് ഏറ്റവും അടുത്തിരിക്കുന്നു. അവർ റിഡംഷൻ ഈസ് ഡ്രോയിങ് നിയർ ആൻഡ് നിയർ. വി ആർ നമ്മൾ നമ്മുടെ കർത്താവിനെ മുഖാമുഖമായി കാണുവാനായിട്ട് പോകുകയാണ്. ആ സുദിനം അടുത്തടുത്ത് വരികയാണെന്നുള്ളൊരു ബോധമാണ് ദൈവമക്കളായിരിക്കുന്ന നമുക്ക് ഉണ്ടാകേണ്ടത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഒരു കാര്യങ്ങളും ഉണ്ടാകാതെ, സ്നേഹമല്ലാതെ മറ്റൊന്നും ഉണ്ടാകരുത്. ഇതാണ് കർത്താവ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം. എബ്രായ ലേഖനത്തിൽ പറയുന്നു, കർത്താവിൻ്റെ വരവ് അടുക്കും തോറും ഈ കൂടി വരവ് നിങ്ങൾ കൂടിക്കൂടി വരട്ടെ. എന്തിനാണ്? ടു സ്റ്റിയർ അപ്പ് ലവ്, സ്നേഹത്തെ ഉണർത്തുവാൻ വേണ്ടി. ഈ ലോകത്തിൽ നമ്മൾ ഈ ലോകത്തിൽ ചെറിയ ചെറിയ കാര്യം പറഞ്ഞ് ഈ ലോകത്തിൻ്റെ പുറകെ പോകാതെ, ലെറ്റ് ഇസ് ലവ് ഈച്ച് അതർ ആസ് വി സീ ദാറ്റ് വി ആർ ഹെഡിങ് ടുവേർഡ്സ് ദ ലോർഡ്. നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ആയുകയാണ്. സോ ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ, നമ്മൾ ഓൾറെഡി ഇത് പഠിക്കുമ്പോഴും ഇത് പഠിക്കുന്ന സമയത്ത് തന്നെ ഈ എൻ ടൈംസിൽ പറയുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്ന് സംഭവിക്കുന്നു, ഇനിയും സംഭവിക്കാൻ കിടക്കുന്നു. ഇതിൻ്റെയൊക്കെ മധ്യയിൽ ഇത് കണ്ട് ഇതിൻ്റെ അനാലിസിസിലൊന്നും പോയി പോകാനൊന്നും അല്ല കർത്താവ് പറയുന്നത്. ലെറ്റ് അസ് റേസ് അവർ ലിഫ്റ്റ് അപ്പ് അവർ ഹെഡ്സ്. നമ്മൾ തല കുനിച്ച് നിൽക്കേണ്ടവരല്ല. എന്നിട്ട് വീണ്ടും അതേ 34 മുതൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്. ഇതാണ് നമ്മൾ ഈ എൻ ടൈംസ് പ്രൊഫസീസ് മനസ്സിലാക്കും തോറും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നിരന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ കർത്താവിൻ്റെ കൃപയാൽ ഈ നാളുകളിൽ നമ്മുടെ സഭയെ കർത്താവ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്രൂത്തും അത് തന്നെയാണ്. നിങ്ങളുടെ ഹൃദയം അതിഭാഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുകയും. നമുക്ക് ഏത് ദിവസമാണ് ഈ എൻ ടൈംസ് നമ്മളെ സംബന്ധിച്ച് ഇത് കെണിയാകരുത്. പക്ഷെ ഇത് കെണിയാകും. ആർക്കാണ്? ഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് നോക്കിയാൽ മതി. അപ്പം നമ്മുടെ ഈ ലോകത്തിലുള്ള കുറെ കാര്യങ്ങളാണ്, ഈ ലോകത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരു ജനതയെ ഇന്ന് അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, വിശ്വാസികൾ എന്ന് പറയപ്പെടുന്ന ആളുകളും ലോകത്തിൻ്റെയും ഇമ്പങ്ങളിലും കഴിപ്പ് ആഹാരത്തിലും അതിഭക്ഷണത്തിലും മദ്യപാനത്തിലും ഉപജീവന ചിന്തകളായും വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ദൈവം ഉപജീവന ചിന്തകളെ ജയിക്കുന്നത് എങ്ങനെയാണെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളൊന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേളിൽ ഇട്ടുകൊടുക്കുക എന്ന് പറഞ്ഞ കർത്താവ്. അത് വിശ്വസിക്കാതിരിക്കുന്നെങ്കിൽ അത് നമ്മുടെ കുഴപ്പം തന്നെയാണ്. കാരണം ഇത് ആകുല ചിന്തകൾ എല്ലാം അവൻ്റെ മേളിൽ അർപ്പിക്കാൻ പറഞ്ഞത് എന്തിനാണ്?
ദൈവത്തിൻ്റെ വേർഡ് ഇവിടെ പറയുകയാണ്, ഈ ആകുല ചിന്തകൾ മതി, ആ ദിവസം നമുക്കൊരു കെണിയായി വരും. എന്താണ്? അതൊരു ട്രാപ്പായി വരും. അത് കെണിയാകാതിരിക്കണമെങ്കിൽ കർത്താവ് പറയുകയാണ്, ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. ബി ഓൺ ഗാർഡ്. നമ്മൾ എഫേസ്യ ലേഖനത്തിൽ പഠിച്ചതുപോലെ നാം കർത്താവിൻ്റെ ഭടന്മാരാണ്, കർത്താവിൻ്റെ ഭടന്മാരാണ്. സോ ഭടന്മാർക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു ദൗത്യമാണ്, ബി ഗാർഡ്, ബി ഓൺ ഗാർഡ്, ബി ഓൺ ഗാർഡ് ഓൺ യുവർ സെൽഫ്, നമ്മളിൽ തന്നെ. എന്താണ് ഈ ലോകത്തിൻ്റെ ചിന്തകൾ, ഭാരങ്ങൾ? ഈ ലോകത്ത് അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാണ്. അപ്പം ഈ അതിഭക്ഷണവും മദ്യപാനവും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കും, ഈ നമുക്കൊന്നും മദ്യപാനമൊന്നും ഇല്ലല്ലോ. ശരിക്കും എന്താ മദ്യപാനം എന്ന് പറയുമ്പോൾ? നമ്മുടെ മനസ്സിനെ ആകർഷിച്ച്, മനസ്സിനെ കർത്താവല്ലാതെ വേറെ എന്തിന് നിയന്ത്രണം കൊടുത്താലും ഇതെല്ലാം ഈ എൻഡ് ടൈംസിൽ കെണിയായി വരും. മാത്രമല്ല അവിടെ കൊണ്ട് നിർത്തുന്നില്ല, അത് സർവഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും. ഏതാ ഈ കെണി? ഈ ഭൂമിയിൽ വസിക്കുന്ന എല്ലാവർക്കും വരും അവിടെ. ആകയാൽ ഈ സംഭവിക്കാനുള്ള എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽക്കുവാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പീൻ. ഞാനതാ പറഞ്ഞത്, നമ്മുടെ ചേർച്ചിനെ ഈ നാളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇറ്റ്സ് ഡിവോട്ട് യുവർസെൽഫ്സ് ടു പ്രേയർ. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നത് കൊണ്ട് കീപ്പ് ഓൺ ദ അലേർട്ട് അറ്റ് ഓൾ ടൈംസ്. എപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കണം, ഓരോ കാര്യത്തിലും ശ്രദ്ധയുള്ളവരായി. പ്രേയിങ്, പ്രാർത്ഥിക്കുക. That you may have strength to escape all these things. ഈ കാര്യങ്ങളിലെല്ലാം രക്ഷപ്പെടാൻ നിങ്ങൾ ശക്തിയുള്ളവരായി തീരണം. That are about to take place and to stand before the Son of God. നമ്മൾ ഇവിടെ എത്തേണ്ടത് നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുവാനും മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽക്കുവാൻ നിങ്ങൾ പ്രാപ്തരാക്കേണ്ടതിന് സദാകാലത്തും പ്രാർത്ഥനയിലിരിക്കുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഇന്നത്തെ ജീവിത ലൈഫ് ക്വാളിറ്റി കൊണ്ട് നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ ചെന്ന് നീക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുക. ലോകത്തിൽ ഇന്നാരെന്നോട് ഇന്നത് പെരുമാറി, ഇങ്ങനെ സംസാരിച്ചു, അയാൾ എന്നോട് ഇങ്ങനെ മിണ്ടിയില്ല, അങ്ങനെ മിണ്ടി, ഇങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞിരിക്കാതെ ഡിവോട്ട് യുവർസെൽഫ്സ് ടു പ്രേയർ. പ്രാർത്ഥനയിൽ ജാഗരിച്ചിരിക്കും. കാരണം അധികം താമസിക്കാതെ, നമ്മളിങ്ങനെയൊക്കെ വിശ്വസിച്ച് തുടങ്ങണം, അധികം താമസിക്കാതെ നമ്മളെല്ലാവരും ഈ മനുഷ്യപുത്രൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടവരാണ്. അതിനുള്ള ധൈര്യത്തിന് വേണ്ടി നമ്മളോട് പറയുകയാണ്, ഈ എൻഡ് ടൈംസിലായിരിക്കുന്ന നമ്മളോട് പറയുകയാണ്, പ്രാർത്ഥന നിരന്തര ആയിരിക്കുകയും. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പം ഈ എൻഡ് ടൈംസ് പ്രൊഫസീസ് നമ്മൾ കേട്ട് നമ്മൾ തലയിൽ ജ്ഞാനം വെക്കാനോ ജ്ഞാനം വർദ്ധിപ്പിക്കാനോ അല്ല. പിന്നെന്താണ് കർത്താവ് പറഞ്ഞത്? ഉടർന്നിരിക്കുക, ബി ഓൺ ഗാഡ്. നിങ്ങളെ ഈ ലോകത്തിലെ ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന് അതൊരു കെണിയായി തീരാതിരിക്കാൻ. രണ്ട്, നിങ്ങൾ ഡിവോട്ട് യുവർസെൽഫ്സ് ടു പ്രേയർ, പ്രാർത്ഥനയിൽ ജാഗരിച്ചിരിക്കുക. എവറി ടൈം, എല്ലാ സമയത്തും പ്രാർത്ഥനയിൽ ജാഗരിച്ചിരിക്കുക. ഒരു കാര്യങ്ങളും കർത്താവിനെ മാറ്റുന്ന ഒരു കാര്യങ്ങൾക്കും ഒരു സ്ഥാനവും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവത്തിൻ്റെ വേർഡ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു കൊടുക്കുക, നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നു. യെസ് അവർ റിഡംപ്ഷൻ ഈസ് സോ നിയർ. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും അധികമായി, അതാണല്ലോ പൗലോസ് പറഞ്ഞത്, നാം ചിന്തിച്ചതിനേക്കാൾ ഏറ്റവും നമ്മുടെ രക്ഷ അടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ദാനിയൽ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ തന്നെ പ്രധാനമായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട, ദൈവത്തെ നമ്മളെ സംബന്ധിച്ച് റിലവൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നമുക്ക് ദാനിയലിൻ്റെ പുസ്തകത്തിലേക്ക് വരാം. ദാനിയൽ ഒന്നാം അധ്യായത്തിൽ ഒന്ന് നമുക്ക് രണ്ട് കാര്യങ്ങൾ, രണ്ട് തീംസ് അവിടെ പറയുന്നത്. ഒന്ന്, പഠിക്കുന്ന ഒരു കാര്യം,
ദൈവത്തിൻ്റെ സർവാധിപത്യം, സർവാധിപത്യമാണ് ഗോഡ് സോവറിനിറ്റി, ദൈവത്തിൻ്റെ സർവാധിപത്യം. രണ്ട്, രണ്ടാമത്തെ കാര്യം ജയാളികളാക്കുക എന്നുള്ളതാണ്, ഓവർകമേഴ്സ്. നമ്മൾ വെളിപാട് പുസ്തകത്തിലും ഇതേ കാര്യം തന്നെയാണ് നമ്മൾ കാണുന്നത്. വെളിപാട് പുസ്തകത്തിൻ്റെയും തീം എന്ന് പറയുന്നത് വൺ ഇസ് ദ സോവറിനിറ്റി ഓഫ് ദ ലോർഡ് എന്ന് പറഞ്ഞാൽ എന്താ, ദൈവമാണ് എല്ലാം നിയന്ത്രിക്കുന്നത് അല്ലെ, ദൈവമാണ് സകലത, ഈ ഭൂമിയിൽ എന്ത് ചലിക്കണമെന്ന് പോലും ചിന്തിക്കുന്നത് അവിടുന്നാണ്. രണ്ടാമത്തെ കാര്യം അവിടെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ ജയിക്കുന്നവർക്കാണ് കിരീടമുള്ളത്. ഇവിടെയും നമുക്ക് ദാനിയേലിൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ ആ രണ്ട് തീമെന്ന് മനസ്സിലാക്കാം. രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ അത് എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വാക്യത്തിൽ ഞാൻ ഒന്ന് മുതൽ വായിക്കാം. യഹൂദ രാജാവായ യഹോക്കിയാമിൻ്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ ബാബേൽ രാജാവായ നെബുക്കദ്നേസർ യെരുശലേമിലേക്ക് വന്ന് അതിനെ നിരോധിച്ചു. കർത്താവ് യഹൂദ രാജാവായ യഹോക്കിയാമിൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലെ പാത്രങ്ങളിൽ ചിലതിനെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. സി, ഈ രണ്ടാമത്തെ വാക്യം, ദ ലോർഡ് ഗെയ്വ് ജെഹോക്കിയാം കിങ് ഓഫ് ജീദ ഇൻ ടു ദ ഹാൻഡ് ഓഫ് നെബുക്കദ്നേസർ. നെബുക്കദ്നേസർ രാജാവിൻ്റെ കൈകളിലേക്ക് യഹോക്കിയാമിനെയും അതുപോലെ അവൻ്റെ പള്ളിയിലുള്ള പാത്രങ്ങളെയും യഹോവയായ ദൈവം ഏൽപ്പിച്ചെന്നാണ് അവിടെ എഴുതിയത്. ഒരു ദാനിയേൽ ഒരു ചരിത്ര പുസ്തകമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ദാനിയേൽ ഒരു ചരിത്രകാരനായിരുന്നെങ്കിൽ, ദാനിയേൽ ഇങ്ങനെ എഴുതിയനെ നെബുക്കദ്നേസർ ജെഹോക്കിയാമിനെ പിടിച്ച് എടുത്തുകൊണ്ട് പോയിന്ന് എഴുതിയനെ. അങ്ങനെയല്ല അവിടെ എഴുതിയേക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതിയത് കൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ദ ലോർഡ് ഗേവ്, ഇത് തന്നെ മനസ്സിലാക്കണം. ഒരു രാജാവ് എത്ര നാൾ എവിടെ ഭരിക്കണമെന്നും അത് കഴിഞ്ഞിട്ട് അവൻ്റെ അവസ്ഥ എന്താകണമെന്നും തീരുമാനിക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരു ജീവിക്കുന്ന ദൈവം. ആ ദൈവത്തിലാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും യേശു ക്രിസ്തു മുഖാന്തരം വിശ്വസിക്കുന്നത്. എന്തൊരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ്, ഈ ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം അല്ലേ, ഇവിടെ ഉള്ളവർക്ക് ജീവനും ശ്വാസവും എല്ലാം നൽകുന്ന ദൈവം. ആ ദൈവം ഈ ലോകത്തിൻ്റെ സീസൺസും ടൈംസും എല്ലാം തീരുമാനിക്കുന്ന ദൈവം. ഓരോ രാജാവും രാജാക്കന്മാരും എത്ര നാൾ ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ദൈവം, ആ ദൈവമായിരുന്നു നമ്മുടെ ദൈവം. അപ്പം നമ്മളായിരിക്കുന്ന പ്രസൻറ്റ് സിനാരിയോ, പ്രസൻറ്റ് ടൈമിലുള്ള ഏതവസ്ഥയുമായിക്കോട്ടെ, ഒരു പക്ഷേ ഞാൻ നമ്മൾ പലപ്പോഴും പലരുടെ സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്, ദൈവമക്കൾക്ക് വേണ്ടി നിയമങ്ങളെ പോലും മാറ്റുന്ന ദൈവം. നമ്മൾ ആ ഒരു കാര്യം ഈ പുസ്തകത്തിൽ പോലും പഠിക്കുന്നുണ്ട് അല്ലേ. സോ ദൈവത്തിൻ്റെ സോവറിനിറ്റിയാണ്, ദൈവത്തിൻ്റെ സോവറിൻ പ്ലാനിലാണ് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കേണ്ടത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ആകുലപ്പെടുന്നത്, ഈവൻ വിശ്വാസികൾ പോലും ആകുലപ്പെടുന്നത്? ഇത് വിശ്വസിക്കാത്തത് കൊണ്ടാണ്. മൈ ഗോഡ്, ഐ എം ബിലീവിങ് ഇൻ എ ഗോഡ് ഹൂ ഈസ് ദ സോവറിൻ ലോർഡ്. അതെ, ഞാൻ വിശ്വസിക്കുന്ന ദൈവം പരമാധികാരിയുള്ള ദൈവമാണ്. അതായത് ഞാനിപ്പോൾ ചിലപ്പോൾ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവനായിരിക്കാം, ഒരുപക്ഷെ എൻ്റെ കുഴപ്പം കൊണ്ട് തന്നെ ആയിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ അറിവോടുകൂടി തന്നെയാണ് ദൈവം എന്നെക്കുറിച്ച് നല്ലതല്ല അത് മറ്റൊന്നും കരുതിയിട്ടില്ല. എൻ്റെ മേലിലുള്ള സർവ്വ അധികാരവും ദൈവത്തിനുണ്ട്. എന്തു മാറ്റം വരുത്തണമെങ്കിലും ആ ദൈവത്തിന് സാധിക്കും. ദിസ് ഇസ് വാട്ട് വി ഷുഡ് ബിലീവ്. ഇതാണ് നമ്മൾ ദാനിയേൽ പുസ്തകം മാത്രമല്ല, ഏത് പുസ്തകം വായിക്കുമ്പോഴും ദൈവത്തെക്കുറിച്ച് അറിയേണ്ട ഒരു അറിവ് തന്നെയാണ്. യെസ്, അവർ ഗാഡ് ഇസ് എ സോവറിൻ ഗാഡ്, ദൈവം സർവാധികാരിയായ ദൈവമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തന്നെയല്ലേ കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ നമ്മൾ കർത്താവിൻ്റെ ഒരു മാതൃകയെക്കുറിച്ച് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വചനങ്ങൾ വായിക്കുന്നുണ്ട്. എടുക്കണമെന്നല്ല, ഞാൻ ജസ്റ്റ് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് പറയുന്നു, ഇതിനായിട്ടത്രേ അവൻ കഷ്ടമനുഭവിച്ചത്, നാം നമുക്ക് മുമ്പായി ഒരു നല്ല മാതൃക വെച്ചേച്ചു പോയി. അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ വഞ്ചനയില്ലാതിരുന്നു. അവനെ നമ്മൾ പിന്നെ വായിക്കുന്നു, അവൻ ദോഷം അവനെതിരെ എന്ത് പറഞ്ഞിട്ടും അവൻ തിരിച്ചൊന്നും ചെയ്യാതെ
അവൻ എന്ത് ചെയ്തു? ഹി കെപ്റ്റ് എൻട്രസ്റ്റിംഗ് ഹിംസെൽഫ് ടു ഹിം ഹു ജഡ്ജസ് റൈറ്റസ്ലി. നീതിയോടുകൂടി വിധിക്കുന്നവൻ്റെ കൈകളിൽ ഭരമേൽപ്പിക്കത്ര ചെയ്തത്. എന്താണ്? ഹി വാസ് വെരി ഷുവർ അബൌട്ട് ഹിസ് ഫാദർ. സ്വർഗസ്ഥനായ പിതാവിനെ കുറിച്ച് അറിയാം. ഇവിടെ എന്ത് നടക്കണമെങ്കിലും പിതാവ് തീരുമാനിക്കണം. അതാണല്ലോ പിലാത്തോസിനോട് പറഞ്ഞത്, മകളിൽ നിന്ന് ലഭിക്കാത്ത ഒരു അധികാരങ്ങളും ഇല്ല എന്ന്. നമുക്ക് രണ്ടാമത്തെ ആ പ്രമേയത്തിലേക്ക് പോകാം. അത് ഓവർകമ്മിങ് ആണ്. അത് നമുക്കിവിടെ തന്നെ ഈ വാക്യത്തിൽ തന്നെ ഈ ചാപ്റ്ററിൽ തന്നെ നമുക്ക് പഠിക്കാം. 1:8. എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ട് അവൻ കുടിക്കുന്ന വീനുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. ഇതാണ് രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ തീം. അതായത് ഈ ലോകം മൊത്തം നോക്കുകയും ഇവിടെ ഞാൻ മുമ്പേ സൂചിപ്പിച്ചു, ബാബിലോണിലേക്ക് പ്രവാസിയായിട്ട് പിടിച്ചെടുത്തുകൊണ്ട് വന്നപ്പോൾ നെബുക്കർനേസറിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്നറിയാമോ? അവിടെ നേരുശലേമിലുള്ള എല്ലാത്തിനെയും പിടിച്ചുകൊണ്ട് വരാനല്ല പറഞ്ഞത്. അവിടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടും ഏറ്റവും ജ്ഞാനി എന്ന് തോന്നുന്നു, ഗുഡ് ലുക്കിംഗ് ആയവരും വൈസ് എന്ന് തോന്നുന്ന ആളുകളെ, നല്ലതിനെ ഇല്ലാത്തതിനെ ആവതില്ലാത്തതിനെ ഒക്കെ അവിടെ ഇട്ടിട്ട് വരാനാണ് പറഞ്ഞത്. നല്ലതിനെയൊക്കെ പെറുക്കിയപ്പോൾ അതിനകത്ത് 4 പേരെ മാത്രമല്ല എടുത്തത്, ഒരുപാട് യഹൂദന്മാരെ കൊണ്ടുവന്നു. ഈ യഹൂദന്മാരെയെല്ലാം രാജാവിൻ്റെ ഭോജന സ്ഥലത്ത് ഇരുത്തിയപ്പോൾ, ഈ ഇതൊക്കെ വിളമ്പിയപ്പോൾ, ഈ ആഹാരങ്ങൾ കണ്ടപ്പോൾ, ഞാൻ ചോദിക്കട്ടെ, അവിടെ എത്രയോ പേരുണ്ട്, എത്രയോ പേരെ, എത്രയോ ജ്ഞാനികളെ അവിടെ കൊണ്ടുവന്നു. ഒരു ജ്ഞാനിക്ക് പോലും തോന്നിയില്ലല്ലോ അവരുടെ വചനത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ച്. ദാനിയലിന് മാത്രം തോന്നി. ദാനിയൽ മാത്രമാണ് മനസ്സിലാക്കിയത്. ഇങ്ങനെയാണ് 8 പറയുന്നത്, ബട്ട് ദാനിയൽ മെയ്ഡ് അപ്പ് ഹിസ് മൈൻഡ്. ദാനിയൽ മെയ്ഡ് അപ്പ് ഹിസ് മൈൻഡ്. എന്നാൽ രാജാവിൻ്റെ മെയ്ഡ് അപ്പ് ഹിസ് മൈൻഡ് ദാറ്റ് ഹി വുഡ് നോട്ട് ഡിഫൈൽ ഹിംസെൽഫ് വിത്ത് ദ കിങ്സ് ചോയ്സ് ഫുഡ്. അപ്പം ദൈവത്തെ രാജാവിൻ്റെ ഭോജനം കൊണ്ട് ഞാൻ എന്നെ അശുദ്ധമാക്കുകയില്ല എന്ന് തൻ്റെ ഉള്ളിൽ ഉറച്ചു. നമ്മൾ മനസ്സിലാക്കണം, ഒരു പക്ഷേ ദാനിയലെ ഈ നമുക്കറിയാം, നെബുക്കദ്നേസർ ബാബിലോൺ സംസ്കാരത്തിൽ അവർക്ക് ഒരുപാട് മൃഗങ്ങളെയും ഒക്കെ ഇറച്ചിയും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ കഴിക്കാൻ പറ്റുമ്പോൾ ദാനിയലിൻ്റെ മനസ്സിൽ കൂടെ വന്ന പിക്ചർ എന്തായിരിക്കും? ഒരുപക്ഷെ പന്നി അവിടെ സെർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദാനിയലിന്, നമ്മുടെ കവനൻ്റ് അല്ല, ദാനിയൽ പഴയ കവനൻ്റാ, ഓൾഡ് കവനൻ്റാ. ഓൾഡ് കവനൻ്റിൽ നീ പന്നി ഇറച്ചി കഴിക്കരുത് എന്നുള്ള കമാൻഡ്മെൻറ്റ്. നമുക്ക് അതിൻ്റെ മുമ്പിൽ ബാക്കിയുള്ളവർക്കെല്ലാം അതൊരു ഓ അതിനെന്താ കുഴപ്പം നിസ്സാരമായിട്ട് കണ്ടുവെങ്കിൽ ദാനിയൽ തൻ്റെ ഉള്ളിൽ പറഞ്ഞു. അപ്പം നോക്കി, വളരെ വളരെ ടേസ്റ്റിയും വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഫുഡായിരിക്കാം തന്നെ ഒരുപാട് ഈ ആളുകളെല്ലാം അതായിരിക്കും ആകർഷിച്ചത്. പക്ഷെ അതിൻ്റെ മധ്യയിൽ തനിക്ക് പ്രധാനം എന്താണ്? ദൈവത്തിൻ്റെ പ്രമാണമാണ്. ദൈവത്തിൻ്റെ പ്രമാണത്തെക്കാൾ വലുതല്ല നമ്മുടെ ഒരു ലസ്റ്റ്. ഇതാണ് നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മുമ്പേ വായിച്ചു. എപ്പോഴാണ് കെണിയാകുന്നത്? അതിഭക്ഷണം കെണിയാകും. നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ഈ ഫുഡ് എന്ന് പറയുന്നത് എല്ലാം ഓരോ ലസ്റ്റാണ്. ആൻഡ് ഇഫ് വി ആർ നോട്ട് ഏബിൾ ടു ഓവർകം ദാറ്റ്, that can become a trap. End times ile adu namakku keni ayi thiru. idu kondana namakku ivada daniel illoda padikkunna oru velli karyamana. daniel tande manasinagathu oru theermanam eduthu that he would not defile himself. than thanne thanne ashuddhamakkathilla rajavinte bhojanam kondu nokki idana. so ivada oru overcoming aanu, ivada oru jayam aanu. endinedireya തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഭോജനത്തിൻ്റെ മുമ്പിൽ എത്ര ടേസ്റ്റി ആയാലും ദൈവവചനത്തെ കോംപ്രമൈസ് ചെയ്ത് ഒരു കാര്യമില്ല. നമുക്ക് ഇവിടെ നമ്മൾ വായിക്കുന്ന 8 ദാനിയൽ മെയ്ഡ് അപ്പ് ഹിസ് മൈൻഡ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അല്ലേ, ദാനിയൽ മെയ്ഡ് അപ്പ് ഹിസ് മൈൻഡ്. വേറെ ആരെ കുറിച്ചും പറയുന്നില്ല. ഒരു പക്ഷെങ്കിൽ അവിടെ ഇവിടെ എഴുതി വെച്ചിട്ടില്ല ഹനന്യ ശദ്രക്ക് മേശക് അബേദ്നെഗോവിനെ ഒരു പക്ഷേ ആകർഷിച്ചത് ഈ ഒരു മനുഷ്യൻ്റെ തീരുമാനമാണ്. ഞാനിതാ ഞാൻ മുമ്പേ പറഞ്ഞത്, പ്രവാസികളായിട്ട് പിടിച്ചുകൊണ്ട് പോയെങ്കിലും
ദൈവം ഒരു റെമനന്റിനെ എപ്പോഴും സൂക്ഷിച്ചു വെച്ചു. ഈ ദാനിയേലിന്റെ ഈ ഇവിടുന്ന് ചാപ്റ്റർ വണ്ണിലുള്ള നിലപാട് മുതൽ ദൈവം തീരുമാനിച്ചു കഴിഞ്ഞു ഇവരെ തിരിച്ചു കൊണ്ടുപോകുന്നതിനെ കുറിച്ച്. ഓക്കെ, ഇതാണ് ദൈവത്തിന്റെ ഡെലിവറൻസ്. ഒരു മനുഷ്യന്റെ നിലപാട് കൊണ്ട് ദൈവത്തിന്റെ ഡെലിവറൻസ് ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ ട്രൂത്താണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ. അപ്പം നമ്മളുടെ സ്റ്റഡീസ് മുമ്പോട്ട് പോകുമ്പോഴും നമ്മൾ ഇങ്ങനെ തന്നെയായിരിക്കും നമ്മൾ പഠിച്ചു പോകുന്നത്. നമുക്ക് ഒരുപാട് പ്രവചനത്തിൻ്റെ അനാലിസിസ് ഒന്നും പോകാനല്ല, നമുക്ക് സ്പിരിച്വലി നമ്മൾ എഡിഫൈഡ് ആകണം. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ആ വരവിലേക്ക് നമ്മൾക്ക് എല്ലാവർക്കും ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, ഇവിടെ ഒരു കെണിയിലും അകപ്പെട്ടു പോകാതെ മനുഷ്യപുത്രൻ്റെ മുമ്പിൽ ധൈര്യത്തോടുകൂടി അപ്പൊസ്തലന്മാരുടെ ഒക്കെ കൂടെ നിൽക്കുമ്പോൾ നമുക്കും അവിടെ ചെന്ന് നിൽക്കണം. ധൈര്യത്തോടെ നിൽക്കുവാൻ ദൈവം കൃപ ചെയ്യാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥന നിരതരാകുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.